Hi students, today we will discuss our chapter 7 exercise. Our chapter 7 is Kya Nirasha Hua Jaye? Hasari Prasad Vedi Ji ki Kya Nirasha Hua Jaye? So that chapter exercise we will discuss today. And this have the first one is Arth. Kya hai? Arth. Arth means meaning. Arth. Okay, we will discuss the first word thangi. What is the first word? Thangi. Our chapter discusses the word thangi. Edana chi. Thangi means chi. And the second word takaiti. And the second word is what? Takaiti. Takaiti robbery. What is the meaning? Robbery. What is the meaning? Robbery. So first you are thangi, takaiti, thangi chi, takaiti, robbery. And the next word is, what is? Prashtaja. And next word what? Prashtaja. Prashtaja meaning is corruption. What is the meaning? Corruption. So the Prashtaja meaning is corruption. These three words are in our first seven chapter. First sentence have words Tangi, Takaiti, Prashtaja. Clear? Okay, next word Pada. What is the next word is? Parda. Parda pass. What is the next word? Sorry. What is the next word? Parda pass. And then our next word Parda pass. Our next word is Parda pass. Parda pass. What is the meaning? Destination. What is the
Later.
अनुभवों का वर्णन करते हुए कहा है कि उसने धोखा भी खाया है, पर उसका मानना है कि अगर वो इन धोखों को याद रखेगा तो उसके लिए भरोसा करना बेहद कष्टकारी होगा। और ऐसी घटनाएं भी बहुत कम नहीं है जब लोगों ने अगर उनकी सहायता की है, इसलिए उसने विश्वास है कि समाज में मानवता, प्रेम, आपसी सहयोग समा नहीं सकते। लेखक ने अपनी व्यक्तिगत अनुभवों का वर्णन करते हुए कहा, द राइटर वॉज डिस्क्राइब हिज ओन व्यक्तिगत अनुभवं, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഉസ്നെ ദോകാ ഭി ഖായാ ഹേ പർ ഉസ്കാ മാന്ന ഹേ കി അഗർ വോ ദിൻ ദോകോം കാ യാദ് രഹേഗാ ഉസ്കേ ലിയേ ഭരോസ കർന ബേഹദ് കഷ്ടകാരി ഹോഗാ അവർ ക്യാ കഹാ ഹേ ഐസി കടനായേ ബഹുത് കം നഹി ഹേ ഐസി ഐസി തർക്ക് കി എന്താണ് ഇൻ ദീസ് സ്റ്റേറ്റ്സ് ഓഫ് ഇവൻസ് ആർ എന്താണ് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും തന്നെ കുറയില്ല, അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ അതുപോലുള്ള അനുഭവങ്ങളൊന്നും തന്നെ ഒരിക്കലും കുറഞ്ഞു വരില്ല. ജബ് ലോകോനെ അകാരൻ ഉൻകി സഹായത കീഹേ ഇസ്ലിയേ ഉസ്നേ വിശ്വാസേ ഫോർ ദാറ്റ് റീസൺ ഉസ്നേ വിശ്വാസേ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു കി സമാജ് മേ മാനവത സമാജ് കി മാനവത പ്രേം ആപസി സഹയോഗ് സമാ എന്താണ് അദ്ദേഹത്തിന്റെ ആ അനുഭവങ്ങളുടെ ആ ഒരു ആ ഇൻഷുറൻസിനെ പറ്റി നമ്മൾ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ആ ഇൻഷുറൻസിന്റെ എൻഡിങ്ങിൽ എന്താണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാല് അദ്ദേഹത്തിന് മനസ്സിലായതിലൂടെ അദ്ദേഹത്തിന് ഒരു വിശ്വാസം വരികയാണ്, സമാജമേ മാനവത പ്രേം ആപസി സഹയോ സമാ ഇതൊന്നും തന്നെ ഒരിക്കലും നശിക്കില്ല, നശിക്കുമ്പോൾ സത്യ നശിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. नेक्स्ट क्वेश्चन, दोषों का पर्दाफाश करना कब बुरा रूप ले सकता है? दोषों का पर्दाफाश पर्दाफाश बेस्ट पर्दाफाश बेस्ट दोषों का पर्दाफाश दोष नेगेटिव्स अलग दोष अब ऐसे दोषों की पर्दाफाश ने कब बुरा रूप सकता है कब इन विस्टाइल दोषों का पर्दाफाश करना तब बुरा रूप ले सकता है जब हम किसी के आचरण के गलत पक्ष को उजागर करके उसमें रस लेते हैं, या जब हमारे ऐसा करने से वे लोग उग्र रूप धारण कर किसी को हानि पहुंचाएं। दोषों की पर्दाफाश कर दोषों की पर्दाफाश करना तब अब से भी बुरा सकता है कि तो जब हम किसी के आचरण के गलत पक्ष को उजागर करते हैं, वैसे भी उनके गलत ही पक्ष को हमने किसी तरह की उजागर करती है उसमें रस लेते हैं तो, या जब हमारे ऐसे करने में लोग उग्र रूप धारण वैसे भी लोग ने उग्र रूप धारण कर सके हैं और वे लोग क्या करता है वे लोग हानि करता है वे लोग भी हानि भी करता है। इज इट क्लियर? और नेक्स्ट क्वेश्चन, आजकल के बहुत से समाचार पत्र या समाचार चैनल दोषों का पर्दाफाश कर रहे हैं, इस प्रकार के समाचार और कार्यक्रमों की सार्थकता पर तर्क सहित विचार लिखिए। इस प्रकार के पर्दाफाश से समाज में व्याप्त बुराइयों से अपने आसपास के वातावरण तथा लोगों से अवगत हो जाते हैं और इसके कारण समाज में जागरूकता भी आती है, साथ ही समाज समय रहते हैं कि सचेत और सावधान हो जाता है।
ദോഷം എന്താണ് നെഗറ്റീവ്സിനെ കൂടുതൽ ബേസ്റ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ ബൂസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കൂടുതൽ കാണിച്ചുകൊണ്ട് പറയാണ്. അവരെന്താണ് ന്യൂസ് ചാനലിലെല്ലാം കൂടുതൽ നെഗറ്റീവ്സിനെ, അതായത് ഇങ്ങനെ നെഗറ്റീവ്സ് ഉള്ള കാര്യങ്ങളെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ചെയ്ത് പറയുന്നത്. ഇപ്രകാരത്തെ സമാചാരവും അവർ കാര്യക്രമവും ഈ സാർത്ഥകത തർക്ക സഹിത വിചാരിക്കുക എന്നാണ് ഐസേ പ്രകാർ. എന്താണ് ഐസേ പ്രകാർക്കോ എന്താണ് ക്യാ സമാചാരോ കാര്യക്രമവും സാർത്ഥകതാക്കിയ ഭാര്യമെ ഹമ്മെ വിചാരിക്കുകയെ തർക്ക സഹിത വിചാരിക്കുക എന്നാണ് പറയുന്നത്. ഓ എൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇപ്രകാരത്തെ പർദ പശേ സമാജമെ വ്യാപ്ത ബുരായി ഓൻസേ അപ്നെ ആസ്പാസ് കെ വാതാവരണ തഥാ ലോകോസേ അവഗത് ഹോ ജാതേ ശേ. എന്താണ് ഇപ്രകാർ പർദ പശേ സമാജമെ ഐസേ പർദ പശ്കി ഹമാരി സമാജമെ വ്യാപ്ത ബുരായി ഓൻസേ നെഗറ്റീവ്സിനെ അപ്നെ ആസ്പാസ് കെ വാതാവരണ തഥാ അവർ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള വാതാവരണം എന്ന് വെച്ചാൽ എൻവയോൺമെന്റ് അല്ലെങ്കിൽ സോഷ്യൽ സിറ്റുവേഷൻ എന്ന് പറയും. എന്താണ് അവര് പറയുന്നത്
It has highly reduced, അത് വളരെ കുറഞ്ഞ അളവിലേ
So he will be decide that our social communication and our country will be changed to the honesty side. And then the chindiki and chayinu. So this heading is corrected to this essay. And iska ek anni shirshak will be sucha satyanand. So in this essay you will be given another heading and what reason to give that heading. End reason kondana ningal vera heading adu nalgiyathu. So this is a work for you. Ningalkulla oru work aanu endana ee chapter na vera oru oru nalla oru vera heading ezhuthuka adhol enna heading endond adine select cheythu ennalladhu ezhuthuka. So this is a work for you. Ningalkulla oru work aanu. Okay, and our next question is आदर्शों की बातें करने तो बहुत आसान है पर उन पर चलना बहुत कठिन है. क्या आप इस बात से सहमत है? तर्क सहित उत्तर दीजिए. व्हाट इज आदर्शों की बातें करना बहुत आसान है तन आदर्श पर द्वंद्व
ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമാസം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ അപ്പൊ അതിന്റെ ഒരു പോർഷൻ ആണ് ദ്വന്ദ് സമാസം എന്ന് പറയുന്നത്. ഇൻമേ ദോനോ പദ പ്രധാൻ ഹോതേ ഹേ വിഗ്രഹ കർണെ പർ ബീച് മേ ഔർ യാ കാ ഹോ ഗ്രഹാ ഹേ അവർ കെ സാത് ആയി ശബ്ദം കെ ജോഡേ കോ അവർ ഹടാകർ യോജക് ചിഹ്ന ഭി ലഗായ ഹേ ഇൻമേ യോജക് ചിഹ്ന ഭി ഹോതാ ഹേ ദ്വന്ദ് എന്താണ് ദ്വന്ദ് സമാസിൽ എന്താണ് വരുന്നത് യോജക് ചിഹ്നം. ഇപ്പോ ഒരു വേർഡിന് ഇപ്പൊ നമ്മളൊരു സെന്റൻസ് ഇപ്പൊ നമ്മൾ ഒരു വേർഡ് എഴുതാണ് എന്താണ് സുഖ് നമ്മൾ വേർഡ് എഴുതാണ് സുഖ് ഔവർ സുഖ് ഔവർ എന്താണ് വേർഡ് ദുഃഖ് സുഖ് ഔവർ ദുഃഖ്. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്തതെന്ന് വെച്ചാല് ഔവർ എന്ന് പറയുന്ന ഒരു വേർഡ് നമ്മളിവിടെ യൂസ് ചെയ്തപ്പോൾ സുഖ് ദുഃഖ് ഔവർ ശബ്ദം
ജാതിവാചക സംജ്ഞ കവിത്തേക്ക് എന്താണ് ജിസ് ശബ്ദ സേ കിസി പ്രാണി യാ വസ്തു കാ സമസ്ത ജാതി കാ ബോധ് ഹോതാ ഹൈ എന്താണ് ഈ ജിസ് ശബ്ദ മേ ഇൻ ഈച്ച് വേർഡ് ഹാവ് കിസി പ്രാണി യാ വസ്തു കാ സമസ്ത ജാതി എന്താണ് ഒരു ഒരു പോർഷനെ അല്ലെങ്കിൽ ഒരു പാർട്ടിനെ കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന വേർഡിനെയാണ് ജാതിവാചകം എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ എന്താണ് ബസ് ബസ് എന്ന് പറയുന്ന ഒരു ജാതിവാചക വേർഡാണ് അപ്പൊ ആ ബസ് എന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ട് ബസ് അതുപോലെ തന്നെ പല കാറ്റഗറിയിൽ പെടുന്ന ബസ്സുകളുണ്ട് ബട്ട് അതിന് എന്നാമത്തെ സ്ഥലത്ത് നമ്മൾ പറയുന്ന ഒരു വേർഡാണ് ബസ് ആ ഒരു ജാതി അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി നമ്മൾ പറയുന്ന പേര് ബസ് എന്നാണ് അതുപോലെ തന്നെ വേറൊരു സംജ്ഞ
വ്യക്തി ആ വസ്തുവിപ്പോ എന്താണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ ഒരു സമൂഹബോധ ഒരു ഗ്രൂപ്പിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് സംജ്ഞയാണ്. സമൂഹവാചക സംജ്ഞയെ നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? പരിവാർ. പരിവാർ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാം ഫാമിലി. അപ്പൊ ഫാമിലി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ ചേർന്ന് വരുന്ന ഒരു ഗ്രൂപ്പ്, ഒരു സമൂഹമാണ്. സോ സമൂഹവാദ സംജ്ഞയിലാണ് അത് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് കക്ഷ, കക്ഷ ക്ലാസ്. ക്ലാസ് എന്ന് പറയുന്നത് സമൂഹവാചകമാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് കുട്ടികളോ അങ്ങനെ ഒരു ഗ്രൂപ്പാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. സോ അതിനെ സമൂഹവാദ സംജ്ഞയിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, ഈസ് ഇറ്റ് ക്ലിയർ? ഓക്കെ, അവർ സെവൻത് ചാപ്റ്റർ ക്യാ നിരാശ ഹുവാ ജായേ, അതിൻ്റെ എന്താണ് എക്സസൈസ് കംപ്ലീറ്റ് ആയി, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. ഓക്കെ, യു ഓൾ ആർ കെയർഫുള്ളി റീഡ് ദ ടെക്സ്റ്റ് ആൻഡ് കെയർഫുള്ളി റീഡ് ദി നോട്ട്. ഓക്കെ, ടുഡേ വി വിൽ വൈൻഡ് അപ്പ് അവർ ക്ലാസ്. താങ്ക് യു.